അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗിയുണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ചതുർത്ഥസ്കന്ധം 25-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ 58 കൂടിയുള്ള ശ്ലോകങ്ങളെ പാരായണം ചെയ്ത് ഭഗവതിയുടെ തൃപാദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ജന്മതക്കം സഭയജമനുഭൂതം ച ഗോകുലേ ജാതോഹം നന്ദഗോപാലോ വല്ലവാജ്ഞാകരസ്തഥാ ഘോരജകീർണകേശസ്തു ഭ്രമൻ വൃന്ദാവനേ ഘനേ മ്ലേച്ഛരാജഭയത്രസ്തോ ഗതോ ദ്വാരവതിം പുനാ ത്യക്ത്വാ പിത്ര്യം ശുഭം ദേശം മാധുരം ദുർലഭം വിഭോ യയാതി ശാപബദ്ധേന തസ്മൈ ദത്തം ഭയാദ് വിഭോ. രാജ്യം സുപുഷ്ടമപി ച ധർമ്മരക്ഷാപരേണ ച ഉഗ്രസേനസ്യ ദാസത്വം കൃതം വൈ സർവദാ മയാ. രാജാസൗ യാദവാനാം വൈ കൃതോ ന പൂർവജൈ കില ഗാർഹസ്ഥ്യം ദുഃഖദം ശംഭോ സ്ത്രീവശ്യം ധർമ്മഖണ്ഡനം. പാരതന്ത്ര്യം സദാ ബന്ധോ മോക്ഷവാർത്താത്ര ദുർലഭ രുക്മിണ്യാസ്തനയാൻ ദൃഷ്ട്വാ ഭാര്യ ജാംബവതി മമ. പ്രേരയാമാസ പുത്രാർത്ഥം തപസേ മദനാന്തകാ സകാമേന മയാ സ്തപ്തം
തപ പുത്രാർത്ഥമദ്യ വൈ ലജ്ജാ ഭവതി ദേവേശ പ്രാർത്ഥനായാം ജഗദ്ഗുരോ കസ്ത്വാമാരാധ്യ ദേവേശം മുക്തിദം ഭക്തവത്സലം പ്രസന്നം യാചതേ മൂഢ ഫലം തുച്ഛം വിനാശിയൽ സോയം മായാവിമൂഢാത്മാ യാചേ പുത്രസുഖം വിഭോ കാമിന്യാ പ്രേരിത ശംഭോ മുക്തിദം ത്വം ജഗത്പതേ ജാനാമി ദുഃഖദം ശംഭോ സംസാരം ദുഃഖസാധനം അനിത്യം നാശധർമാണം തഥാപി വിരതിർനമേ ശാപാന്നാരായണാം ശോഹം ജാതോസ്മിൻ ക്ഷിതിമണ്ഡലേ ഭോക്തും ബഹുതരം ദുഃഖം മായാപാശേന യന്ത്രിത വ്യാസ ഉവാച ഇത്യുക്തവന്തം ഗോവിന്ദം പ്രത്യുവാച മഹേശ്വര ബഹവസ്തേ ഭവിഷ്യന്തി പുത്രാ ശത്രുനിഷൂദന സ്ത്രീണാം ഷോഡശസാഹസ്രം ഭവിഷ്യതി ശതാർദ്ധകം താസു പുത്രാ ദശ ഭവിഷ്യന്തി മഹാബല ഇത്യുക്തോ പരരാമാശു ശങ്കര പ്രിയദർശന. ശ്രീജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ചതുർത്ഥസ്കന്ധം 25-ാമത്തെ അധ്യായം 45-ാമത്തെ ശ്ലോകം മുതൽ 58 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജനിച്ചപ്പോൾ കംസഭയത്താലെ ഗോകുലത്തിലെത്തി വല്ലവർക്കും ദാസനായി ഗോപനായി ഞാൻ. പശുക്കൾ ചവിട്ടിത്തെറിപ്പിച്ചതാം പൊടികളാലെ മുടിയെല്ലാം മഴുക്കായി വനത്തിൽ പാർത്തു. മ്ലേച്ഛനായ യവനനെ ഭയപ്പെട്ടു ഓടിപ്പോയി ദ്വാരകയിലേക്കു പോകേണ്ടതായും വന്നു. നന്മയേറും പൈതൃകമാം മധുരയെയുപേക്ഷിച്ചു ജയാതിശാപത്താൽ രാജ്യവും ഉപേക്ഷിച്ചു. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സമ്പന്നമാരാജ്യത്തിൽ ഉഗ്രസേനദാസനായി ധർമ്മ സംരക്ഷണാർത്ഥം ഞാൻ കഴിഞ്ഞുവല്ലോ. പൂർവികർ അദ്ദേഹത്തെയും രാജാവാക്കി ഗാർഹസ്ഥ്യമോ ശ്രീവംശ്യവും ധർമ്മം തെറ്റിക്കുന്നതുമല്ലോ. പാരതന്ത്ര്യം ബന്ധനം താൻ മോക്ഷചിന്ത അല്പം മാത്രം ജാമ്പവതി രുക്മിണി തൻ മക്കളെ കണ്ട് പുത്രാർത്ഥമായി തപം ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചുവല്ലോ. സകാമനായി പുത്രാർത്ഥിയായി തപം ചെയ്തു ഞാൻ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പ്രാർത്ഥിക്കുവാൻ എനിക്കേറെ ലജ്ജയുണ്ട് മഹാദേവ. ഭക്തബന്ധു മുക്ത
മുക്തധനുമായ ഭവാനേ, ഭക്തബന്ധു മുക്തിധനുമായ ഭവാനേ, ആരാധിച്ചു പ്രസന്നനായി ചോദിക്കുമ്പോൾ നശ്വരമാം സുഖത്തിനായി യാചിക്കുന്നതെത്ര വിചിത്രം. എങ്കിലും മായാബന്ധിതനായ ഞാനും ചോദിക്കുന്നു, എനിക്കു പകരുക നീ പുത്രസുഖത്തെ. കാമിനി പ്രേരിതൻ ഞാനും ഈ വിധത്തിൽ ചോദിക്കുന്നു, ദുഃഖപ്രദമാണെന്നുള്ള ബോധ്യത്തോടെ താൻ. അനിത്യവും നാശധർമ്മം നിറഞ്ഞതും എന്നിട്ടും ഞാൻ വിരക്തനല്ല മനുഷ്യൻ, ശാപഗ്രസ്തൻ താൻ. മായാപാശബദ്ധനായി ദുഃഖിക്കാനായി മനുഷ്യനായി. വ്യാസം പറഞ്ഞു. ഇതു കേട്ടു കൃഷ്ണനോടായി ശിവൻ പറഞ്ഞു, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വാസുദേവ 1650 പത്നിമാരിലായി അനേകം പുത്രന്മാരുണ്ടാകും. ഭാര്യമാരിൽ 10 വീതം പുത്രന്മാരുണ്ടാകും. അവർ പരാക്രമശാലികളായി തീരും നിശ്ചയം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 421 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 25-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ 58 കൂടിയുള്ള ശ്ലോകങ്ങളെ നാം വിചാരം ചെയ്യുന്നു. ഇവിടെ മഹാദേവന്റെ മുമ്പിൽ സ്തുതി നടത്തുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വരികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജന്മത കംസഭയജം അനുഭൂതം ച ഗോകുലേ, ജാതോഹം നന്ദഗോപാലോ വല്ലവാജ്ഞാകരസ്തഥ. ജനിച്ചപ്പോൾ മുതൽ കംസനെ ഭയപ്പെട്ടാണ് ഞാൻ ജീവിച്ചത്. അതേപോലെ തന്നെ അതുകൊണ്ട് ഗോകുലത്തിൽ കഴിയേണ്ടി വന്നു. ജാതോഹം നന്ദഗോപാലോ വല്ലവാജ്ഞാകരസ്തഥ.
അപ്പോൾ വല്ലവന്മാരുടെ ആജ്ഞാനുവർത്തിയായി അവർ പറയുന്നത് കേൾക്കുന്ന ഗോപകുമാരനായും എനിക്ക് കഴിയേണ്ടി വന്നു. ഗോരജ കീർണകേശസ്തു ഭ്രമൻ വൃന്ദാവനേ ഘനെ. മുടിയിൽ മുഴുവൻ പശുക്കൾ ആ ചവിട്ടിത്തെറിപ്പിക്കുന്ന പൊടി ഗോരജം, ആ പൊടി അണിഞ്ഞും കൊണ്ട് നിബിഡമായ വനത്തിലൂടെ വൃന്ദാവനത്തിൽ ചുറ്റി സഞ്ചരിക്കേണ്ടി വന്നു. മ്ലേച്ഛരാജ ഭയത്രസ്തോ ഗതോ ദ്വാരവതീം പുന. പിന്നീടൊരിക്കൽ മ്ലേച്ഛരാജാവായിരിക്കുന്ന ആ യവനനെ പേടിച്ച്, കാലയവനനെ പേടിച്ച് ദ്വാരകയിലേക്ക് പോകേണ്ടി വന്നു. ഗതോ ദ്വാരവതീം പുന, വീണ്ടും പോകേണ്ടി വന്നു. ത്യക്വാ പിത്ര്യം ശുഭം ദേശം മാധുരം ദുർലഭം വിഭോ. ഹേ വിഭോ, ഭഗവാനെ, നന്മ നിറഞ്ഞതും അതേപോലെ തന്നെ അതിദുർലഭവും പൈതൃകവുമായിട്ടുള്ള മധുരാപുരി വെടിഞ്ഞ് എനിക്ക് പോകേണ്ടി വന്നു. യയാതി ശാപബദ്ധേന തസ്മൈ ദത്തം ഭയാത് വിഭോ. യയാതിയുടെ ശാപത്തെ ഭയന്ന് ആ മധുര രാജ്യം എനിക്ക് ഉഗ്രസേനന് നൽകേണ്ടതായിട്ടും വന്നു. രാജ്യം സ്വപുഷ്ടമപി ച ധർമ്മരക്ഷാപരേണ ച. ആ രാജ്യം സുപുഷ്ടമായിരുന്നു, വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു. ധർമ്മരക്ഷണത്തിൽ തൽപരനായിരുന്ന ഞാൻ സദാ ഉഗ്രസേനസ്യ ദാസത്വം കൃതം വൈ സർവദാമയ. ആ ഉഗ്രസേനന്റെ ദാസ്യഭാവത്തിൽ, ദാസഭാവത്തിൽ എനിക്ക് കഴിയേണ്ടി വന്നു. രാജാസൗ യാദവാനാം വൈ കൃതോ ന പൂർവജയ്ക്കില. അതേപോലെ തന്നെ ഞങ്ങളുടെ പൂർവികന്മാർ അദ്ദേഹത്തെ രാജാവാക്കി മാറ്റിയിരുന്നു. സത്യത്തിൽ ഗാർഹസ്ഥ്യം ദുഃഖദം. ഈ ഗൃഹസ്ഥാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ നൽകുന്നതാണ്. ശംഭോ സ്ത്രീവശ്യം ധർമ്മഖണ്ഡനം. ശംഭോ, അത് സ്ത്രീക്ക് വിധേയമാണെന്ന് മാത്രമല്ല, അതിൽപ്പെട്ട ആളുകൾക്ക് ധർമ്മം തെറ്റിക്കേണ്ടതായിട്ടും വരാറുണ്ട്. പാരതന്ത്ര്യം സതാ ബന്ധോ മോക്ഷവാർത്ത അത്ര ദുർലഭ. രുക്മിണ്യാസ്തനയാൻ ദൃഷ്ടുവ ഭാര്യ ജാംബവതി മമ പ്രേരയാമാസ പുത്രാർത്ഥം. അപ്പൊ അത് പാരതന്ത്ര്യമാണ്. ഏത്? ഗാർഹസ്ഥ്യം. ബന്ധനമാണെന്നാണ് പറയുന്നത്. സദാ ബന്ധോ മോക്ഷവാർത്താത്ര ദുർലഭ. മോക്ഷചിന്ത പോലും അതിദുർലഭമാണ്. രുക്മിണ്യാസ്തനയാൻ ദൃഷ്ടുവ. എൻ്റെ ഭാര്യയായ രുക്മിണിയിലുണ്ടായ മക്കളെ കണ്ടിട്ട് എൻ്റെ ഭാര്യയായ ജാംബവതി രുക്മിണിയുടെ പുത്രന്മാരെ കണ്ടിട്ട് പ്രേരയാമാസ പുത്രാർത്ഥം തപസേ മദനാന്തക. ഹേ മദനാന്തക, മദനാരിയായിരിക്കുന്ന സാക്ഷാൽ മഹാദേവ, പുത്രലാഭത്തിനു വേണ്ടി എന്നെ പ്രേരിപ്പിച്ചയച്ചേക്കാണ് തപസ് ചെയ്യാൻ. അതുകൊണ്ട് സകാമേന മയാതപ്തം തപ പുത്രാർത്ഥമദ്യവൈ. അതുകൊണ്ട് ഞാൻ നിഷ്കാമനായല്ല, സകാമനായാണ് പുത്രലബ്ധിക്ക് വേണ്ടി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലജ്ജാഭവതി ദേവേശ. എനിക്ക് സത്യത്തിൽ നാണം വരുന്നു പ്രാർത്ഥിക്കാൻ പോലും. പ്രാർത്ഥനായാം ജഗദ്ഗുരോ ദേവേശ ജഗദ്ഗുരോ. കാരണം ഭക്തവത്സലനും മുക്തിപ്രദനും ദേവേശനുമായ അങ്ങയെ ആരാധിച്ചിട്ട് ആരാണ് നശ്വരമായിരിക്കുന്ന കാര്യങ്ങൾ മോഹിക്കുകയാണ്? പ്രസന്നം യാചത്തെ മൂഢ. ഏതു മൂഢനാണ് പ്രസന്നനായ അങ്ങയോട് ഫലം തുച്ഛം വിനാശിയൻ, നശ്വരവും തുച്ഛവുമായിരിക്കുന്നതിനെ യാചിക്കുന്നത്? സ്വയം മായാവിമൂഢാത്മായാചേ പുത്രസുഖം വിഭു. എങ്കിലും ഞാൻ മായാമോഹിത ചിത്തനായി പുത്രസുഖത്തെ യാചിക്കുന്നു. അത് എൻ്റെ ഭാര്യയുടെ പ്രേരണയനുസരിച്ചാണ്. അവിടുത്തെ മുക്തിപ്രദനായിരിക്കുന്ന അവിടുത്തെ ദർശനം ലഭിച്ചു കഴിഞ്ഞിട്ട് മുക്തിക്ക് വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, മറിച്ച് പുത്രനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, പുത്രാർത്ഥിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാമിന്യാ പ്രേരിത ശംഭോ മുക്തിദം ത്വം ജഗത്പദേ. ജഗത്പദേ, അവിടുന്ന് മുക്തിപ്രദനാണ്. കാമിനി പ്രേരിതനായി ഭാര്യയുടെ പ്രേരണയനുസരിച്ചാണ് ഞാൻ അങ്ങയോട് ഇത് യാചിക്കുന്നത്. ജാനാമി ദുഃഖദം ശംഭോ സംസാരം ദുഃഖസാധനം. അപ്പൊ ഇത് ദുഃഖദമാണ്, ദുഃഖപ്രദമാണ്. അങ്ങ് മുക്തിദനാണ്. മുക്തി ചോദിക്കാതെ ദുഃഖം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചോദിക്കുക. എനിക്കറിയാം, സംസാരം ദുഃഖസാധനം. ഈ സംസാരം തന്നെ ദുഃഖ
ദുഃഖത്തിന് കാരണമാണ്, ദുഃഖോപായമാണ്. അപ്പം അതുകൊണ്ട് അനിത്യം നാശധർമാണാം തഥാപി വിരതിർന്നമേ, അത് അനിത്യമാണ്, നാശധർമ്മങ്ങൾ നിറഞ്ഞതാണ്, എന്നിട്ടും അതിൽ എനിക്ക് വിരക്തി വന്നിട്ടില്ല. തഥാപി വിരതിർന്നമേ ശാപാൻ നാരായണാംശോഹം ജാതോസ്മിൻ ക്ഷിതിമണ്ഡലെ. നാരായണാംശജനായിരിക്കുന്ന ഞാൻ ശാപം കൊണ്ടാണ് ഭൂമിയിൽ ജനിച്ചത്. ഭോക്തം ബഹുതരം ദുഃഖം മായാപാശേന യന്ത്രിത. മായാപാശബദ്ധനായി ഒട്ടേറെ ദുഃഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഭൂമിയിൽ ഇത്തരത്തിൽ ജനിച്ചത് ഭഗവാനെ. വ്യാസൻ പറയുന്നു, ഇത്യുക്തവന്തം ഗോവിന്ദം പ്രത്യുവാച മഹേശ്വര. ഇങ്ങനെ പറഞ്ഞ ആ ഗോവിന്ദനോട് മഹേശ്വരൻ തിരിച്ച് മറുപടി പറഞ്ഞു. ബഹവസ്തേ ഭവിഷ്യന്തി പുത്രാ ശത്രുനിഷൂദനാം. ശത്രുനിഷൂദനായിരിക്കുന്ന ഹേ വാസുദേവ, അങ്ങയ്ക്ക് സ്ത്രീണാം ഷോഡശസാഹസ്രം ഭവിഷ്യതി ശതാർത്ഥകം. അങ്ങയ്ക്ക് നിരവധി പുത്രന്മാരുണ്ടാവും. അങ്ങയ്ക്ക് 16,050 പത്നിമാരിലായി അനേകം പുത്രന്മാരുണ്ടാവും. താസുപുത്ര ദശദശ ഭവിഷ്യന്തി മഹാബലാഹ. ഓരോരുത്തരിലും അങ്ങയ്ക്ക് 10 പുത്രന്മാർ വീതം ഉണ്ടാവും. അവർ മഹാപരാക്രമശാലികളായി തീരും, ബലവാന്മാരായിരിക്കും. ഇത്യുക്തോപരരാമാശു ശങ്കര പ്രിയദർശന. പ്രിയദർശനായിരിക്കുന്ന ആ ശങ്കരൻ, ശംകരോതി ഇതി ശങ്കര, സുഖത്തെ നൽകുന്ന ആ ഭഗവാൻ മഹാദേവൻ ഇത്രയും പറഞ്ഞ് അവിടെ നിർത്തി. അപ്പൊ പുത്രാർത്ഥിയായി വന്ന കൃഷ്ണനോട് അങ്ങയ്ക്ക് 16,050 ഭാര്യമാരുണ്ടാകും എന്നും അതേപോലെ തന്നെ 16,100 ശതാധികം എന്ന് ഭാഗവതത്തിൽ, ഇവിടെ 16,050 എന്നാണ് പറയുന്നത്. അത്രയും പുത്രന്മാരും അത്രയും ഭാര്യമാരും അതിലൊക്കെ 10 പുത്രന്മാരും ഉണ്ടാകും എന്ന് പറഞ്ഞാണ് മഹാദേവൻ തൻ്റെ വാക്കുകളെ അവിടെ സമർപ്പിക്കുന്നത്. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.